പനിനീർ മഴ, പൂമഴ, തേന്മഴ. മഴയിൽ കുളിച്ചോരഴകെ, നനയുന്നത് കഞ്ചുകമോ അതോ നിന്നെ പൊതിയുന്നത് യൗവനമോ എന്നാണ് വയലാർ എഴുതി വെച്ചിരിക്കുന്നത്. സുന്ദരമായിട്ടുള്ള വരികളാണെന്ന് ആലോചിച്ചോളൂ. അടുത്ത വരികളിൽ വയലാർ സ്വീകരിച്ചിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ക്ലാസിക് രചനയാണ്. തീർച്ചയായിട്ടും ക്ലാസിക്കിൽ നിന്ന് തന്നെ അദ്ദേഹം സ്വീകരിച്ചതാണ്. കാളിദാസൻ പാർവതിയെ വർണ്ണിക്കുന്ന ഒരു രംഗമാണ്. അപ്പം പാർവതി തപസ് ചെയ്യുമ്പോഴാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ഈ തപസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം വയലാറങ്ങ് മാറ്റുന്നുണ്ട്. കാര്യം സിനിമയ്ക്ക് വേണ്ടത് വേറെ ചില സങ്കേതങ്ങളാണ്. എങ്കിലും അതിലൊരു ക്ലാസിക് ടച്ച് ഉണ്ട്. അപ്പം ഇത് ചിത്രീകരിച്ചത് സത്യ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് സെറ്റിട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അത് ഒരു സാങ്കേതിക തികവ് കൊണ്ട് തന്നെ അതൊരു സത്യ സ്റ്റുഡിയോ ആണെന്നോ ഒരു സെറ്റാണെന്ന് തോന്നുന്നു. അതൊരു വീടിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ ഒരു സാധുക്കളുടെ ഭാര്യയും ഭർത്താവിനും സാധാരണ ഒരു വീട്, മഴ ചോർന്നൊലിക്കുന്ന ഒരു വീട്, അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് ഈ പാട്ട് ചെയ്തിരിക്കുന്നത്. അത് മനോഹരമായിട്ട് ഹരിഹരൻ അത് സംവിധാനം ചെയ്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. മഴയിൽ കുതിരുന്നൊരഴകേ, നനയുന്നത് കഞ്ചുകമോ സഖി, നിന്നെ പൊതിയും യൗവനമോ. പനിനീർമഴ, പൂമഴ, തേന്മഴ, മഴയിൽ കുതിരുന്നൊരഴകേ, നനയുന്നത് കഞ്ചുകമോ സഖി, നിന്നെ പൊതിയും യൗവനമോ. പനിനീർമഴ, പൂമഴ, തേന്മഴ. ഭൂമിദേവി പുഷ്പണിയ എന്നുള്ള ചിത്രം സത്യത്തിൽ പൊണ്ണുക്ക് തങ്ക മനസ്സ് എന്ന തമിഴ് ചിത്രത്തിൻ്റെ റീമേക്കായിരുന്നു. അപ്പോൾ പൊണ്ണുക്ക് തങ്ക മനസ്സ് എന്ന ചിത്രത്തിൽ തേൻ സിന്ധുദേ വാനം എന്ന് പറഞ്ഞ മനോഹരമായൊരു ഗാനരംഗമുണ്ട്. ഇങ്ങനെ മഴയത്താണ് പിക്ചറൈസ്. ഒരു വീട്ടിൽ നായകനും നായികയുണ്ട്. അപ്പോൾ ആ വീട്ടിങ്ങനെ ചോർന്നൊലിക്കുമ്പോൾ നായകൻ സ്വപ്നം കാണുകയാണ് നായികയായിട്ടുള്ള പ്രേമരംഗമൊക്കെ. അപ്പോൾ പനിനീർ മഴ എന്നാണ് നമ്മൾ മലയാളത്തിൽ ആ ഗാനം വന്നത്. പനിനീർ മഴ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ വയലാർ എഴുതിയ ഗാനം, ദേവരാജ മാഷ് സംഗീതം ചെയ്ത ഗാനമാണ്. നസീർ സാറും ജയഭാരതിയാണ് ഈ രംഗത്ത് അഭിനയിച്ചിട്ടുള്ളത്. പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിൻ്റെ ഈ മഴയിൽ അഭിനയിച്ച് ആ ഷോട്ട് കഴിയാറാകുമ്പോഴേക്കും നസീർ സാറിന് ജലദോഷം പിടിച്ചു വന്നു. കാരണം അത്രയും മഴ കൊള്ളേണ്ടി വന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്. കുഴിയൊരു തടാകമാക്കിയ പവിഴമഴത്തുള്ളി, പണ്ടു ശ്രീ പാർവതിയെ പോലെ നിന്നെയും സുന്ദരിയാക്കി. മെലഡികളുടെ രാജ്ഞിയായ നമ്മുടെ സുശീലാമ്മ വളരെ വ്യത്യസ്തമായ ഒരു ശൈലിയിൽ പാടിയ പാട്ടാണ് പാതിരാത്തണുപ്പു വീണു. വളരെ ഹസ്കിയായിട്ട് മാത്രമല്ല നമ്മുടെ ഒരു ശാലീന സുന്ദരിയായ വിധുബാല ഒരു മോഡേൺ ഡ്രസ്സിലാണ് ആ രംഗത്ത് വരുന്നത്. രണ്ടുപേരും ഒരു ഡിഫറൻറ്റ് ഇതിലാണ് വരുന്നത്. അത് വളരെ ഒരു വ്യത്യസ്തമായ കാര്യമാണ്. നല്ലൊരു പാട്ട് കൂടിയാണ്. പാതിരാത്തണുപ്പു വീണു, മഞ്ഞു വീണു, പാതിരാത്തണുപ്പു വീണു, മഞ്ഞു വീണു, പാട്ടും നിർത്തി കിടക്കൂരാ പാടി. പാതിരാത്തണുപ്പു വീണു, മഞ്ഞു വീണു, പാട്ടും നിർത്തി കിടക്കൂരാ പാടി. മലയാളി അല്ലാത്ത നമ്മുടെ സുശീലാമ്മ ഇതിൽ സംഭാഷണമുണ്ട് ഈ പാട്ടിൽ. നമുക്ക് കേട്ടാൽ മനസ്സിലാവുകയല്ല ഇത് മലയാളി അല്ല പറയുന്നത്, മനസ്സിലാവുകയല്ല. അത്ര ഭംഗിയായിട്ടാണ് സുശീലാമ്മ പറഞ്ഞിരിക്കുന്നത്. കാറ്റോടും
മറ്റെന്തോ കൊതിക്കുമീ ഹൃദയം, ഒരു ഭർത്തൃമതിയുടെ ഹൃദയം. എന്തിനീ സൗന്ദര്യ പിണക്കം?